like India very much. ഹായ്, ഞാൻ അഫ്സൽ കല്ലടിക്കൽ. ഇന്ന് നമ്മളുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ കോട്ടൂർ കാപ്പകാടുള്ള എലിഫന്റ് റീഹാബിലിറ്റേഷൻ സെൻ്ററിലാണ്. ഇവിടെ നമുക്ക് 5 കുട്ടിക്കുറുമ്പന്മാരായ കുട്ടിയാനകളുണ്ട്. അതുകൂടാതെ ഏകദേശം ഒരു 17ഓളം ആനകളാണ് ഇവിടെ ഉള്ളത്. ആനകളുടെ കുട്ടിക്കുറുമ്പും ആനകളുടെ കുളിയും ആനകളുടെ തീറ്റിയൊടുക്കലും ഒക്കെ ഒത്തിരി വിശേഷങ്ങൾ ഇവിടെയുണ്ട്. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട് നിന്നും 11 കിലോമീറ്റർ മാറി പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ അഗസ്ത്യാർകൂടം റേഞ്ചിലെ കോട്ടൂർ എന്ന സ്ഥലത്ത് 2004 വനം വകുപ്പ് ആനകളുടെ ഈ സങ്കേതം തുടങ്ങുന്നത്. കാട്ടിൽ അപകടത്തിൽപ്പെട്ടതും ഒറ്റപ്പെട്ടു പോയതുമായ ആനകളെയും ആനക്കുട്ടികളെയും പുനരധിവസിപ്പിക്കുകയായിരുന്നു മുഖ്യ ലക്ഷ്യം. രാവിലെ 9 മണിയോടെ എല്ലാ ആനകളെയും പാർക്കിൽ ചേർന്നുള്ള നെയ്യാർ ജലസംഭരണിയിൽ കുളിപ്പിക്കാനായി കൊണ്ടുവരും. വിദേശികളും സ്വദേശികളുമായി നിരവധി സഞ്ചാരികളാണ് ഓരോ ദിവസവും ഇവിടെ എത്തിച്ചേരുന്നത്. ആനയോടൊപ്പം നിന്ന് സെൽഫി എടുക്കാനും ഫോട്ടോ എടുക്കാനുമൊക്കെ തിരക്ക് കൂട്ടുന്ന അനവധി സഞ്ചാരികളെ നമുക്കവിടെ കാണാം. ഒരേ സമയം തന്നെ കുട്ടിയാനകളെയും മുതിർന്ന ആനകളെയും വിവിധ കടവുകളിലായി കുളിപ്പിക്കാനിറക്കും. പിന്നെ ഒരു മേളമാണ്. തലയിട്ടടിച്ചും വാലിട്ടടിച്ചും തുമ്പിക്കൈയിൽ വെള്ളം ചീറ്റിയുമെല്ലാം ആർത്തുല്ലസിക്കുന്ന ആനകളെയും ആനക്കുട്ടികളെയും നമുക്കവിടെ കാണാം. മുൻകാലങ്ങളിലൊക്കെ അവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് ആനകളെ കുളിപ്പിക്കാൻ പാപ്പാന്മാർക്കൊപ്പം കൂടാമായിരുന്നു. എന്നാൽ ഇന്ന് സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി ഇപ്പോൾ അതിന് സാധ്യമല്ല. കുളി കഴിഞ്ഞെത്തുന്ന ഓരോ കരിവീരന്മാരെയും പാപ്പാന്മാർ ഭക്ഷണം കൊടുക്കലിനായി കൊണ്ടുവന്ന് ഓരോരുത്തരെയും പ്രത്യേകം ഇടങ്ങളിൽ തളയ്ക്കും. അപ്പോഴേക്കും കുളി കഴിഞ്ഞെത്തിയ കുട്ടിക്കുറുമ്പന്മാരായ കുട്ടിയാനകളെയും അവർക്ക് വേണ്ടി പ്രത്യേകം തയ്യാർ ചെയ്ത ഇടങ്ങളിൽ കൊണ്ടുവരും. കുപ്പിപ്പാലും അവർക്ക് വേണ്ടുന്ന പ്രത്യേകം ആഹാരവുമെല്ലാം നേരത്തെ തന്നെ നൽകിയിട്ടുണ്ടാകും. കൂട്ടമായി നിന്ന് ഇളം പുല്ല് നുണയുന്നതും ചെറിയ ടയറുകൾ കൊണ്ടുള്ള കളികളും കുത്തിമറിച്ചിലും കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ രസിപ്പിക്കും. ഇവിടുത്തെ ആനകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറവ് 9 മാസമുള്ള കണ്ണനാണ്. ഇവനെ കൂടാതെ പാലക്കാട്ടുകാരി മായ, അച്ചൻകോവിലുകാരി പൂർണ്ണ, കൂടാതെ അർജുനൻ, മനു തുടങ്ങി 5 ആനക്കുട്ടികളാണ് ഇവിടെയുള്ളത്. രാവിലെ 10 മണിക്കും വൈകുന്നേരം 4 മണിക്കുമാണ് സന്ദർശകർക്ക് കൂടി കാണാൻ സൗകര്യങ്ങളൊരുക്കി ആനകൾക്ക് ഭക്ഷണം നൽകുന്നത്. പുല്ലും ഓലയും കരിമ്പും കൂടാതെ ശർക്കരയും ചോറും പഴവുമെല്ലാം ചേർത്ത ഭക്ഷണവും നൽകുന്നുണ്ട്. വലിയ ഉരുളകളായി ആനയുടെ വായിലേക്ക് ഭക്ഷണം നൽകുന്ന കാഴ്ച ആനയും പാപ്പാനും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ തെളിവുകളാണ് നമുക്ക് കാട്ടിത്തരുന്നത്. 9 മാസക്കാരൻ കണ്ണൻ മുതൽ 80 വയസ്സുള്ള സോമൻ എന്ന താപ്പാനയുൾപ്പെടെ ഇവിടുത്തെ എല്ലാ ആനകളുടെയും പേരും വയസ്സും ഒക്കെ എഴുതിയ ഒരു ബോർഡും ഇവിടെ തൊട്ടടുത്ത് തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. I'm from Ukraine. Ukraine. Okay, your good name? My name is Svetlana. I'm a YouTube blogger. I'm Afzal Kalladikil. Would you please share with us your experience here? I like the elephants very much. I like to see how they are eating, how they swimming. I like India very much. You people are our guests. So welcome to Kerala, India. Thank you so much. Welcome. ഇവിടുത്തെ ആനവിശേഷങ്ങളിൽ ഏറ്റവും പ്രധാനം ആനകൾ ഒന്നിനു പുറകെ ഒന്നായി വാലിൽ പിടിച്ച് ഇങ്ങനെ നടന്നു പോകുന്ന ഒരു പരേഡാണ്. അതിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോഴേക്കും നമുക്ക് ഇവിടുത്തെ മറ്റ് വിശേഷങ്ങൾ കൂടി കണ്ടു തിരിച്ചു വരാം. നെയ്യാർ ജലസംഭരണിയിലൂടെയുള്ള ബോട്ടിംഗ് നടത്താനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ബാംബു റാഫ്റ്റിംഗ്, അതായത് മുള കൊണ്ടുള്ള ചങ്ങാടം, പിന്നെ ബോൾ ബോട്ട്, അതായത് കുട്ടവഞ്ചി, പിന്നെ സാധാരണ വള്ളം, പെഡൽ ബോട്ട് എന്നിങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചും നമ്മുടെ വരുന്ന ആൾക്കാരുടെ എണ്ണം അനുസരിച്ചുമൊക്കെ നമുക്ക് ബോട്ടുകൾ തിരഞ്ഞെടുക്കാം. ഞങ്ങളെന്തായാലും ബാംബു റാഫ്റ്റിംഗാണ് തിരഞ്ഞെടുത്തത്. അത് കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഈ കോമ്പൗണ്ടിനകത്ത് തന്നെ ചെറിയൊരു ചിൽഡ്രൻസ് പാർക്ക്, അതായത് കുറച്ച് ഊഞ്ഞാലുകൾ, സീസ, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടുന്ന മറ്റു കുറച്ച് കളിപ്പാട്ടങ്ങൾ ഒക്കെ ആയിട്ട് ഒരു ചെറിയ
ചിൽഡ്രൻസ് പാർക്കും സജ്ജീകരിച്ചിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ രസമുള്ള സംഭവമാണത്. അതുപോലെ മെയിൻ എൻട്രൻസിനോട് ചേർന്ന് ചെറിയൊരു ഷോപ്പും സജ്ജീകരിച്ചിട്ടുണ്ട്. കുറച്ച് കരകൗശല വസ്തുക്കൾ, പിന്നെ തേന്, കുന്തിരിക്കം, അങ്ങനെ കുറച്ച് വനവിഭവങ്ങൾ, ടീഷർട്ടുകൾ, ജാക്കറ്റുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങാം. കൂടാതെ ഇവിടെ താമസിക്കണമെന്നുള്ളവർക്ക് ഇവിടെ കോട്ടേജ് സൗകര്യം ലഭ്യമാണ്. ഇവിടുത്തെ റൂം ബുക്ക് ചെയ്യുന്നതിനും മറ്റു വിവരങ്ങൾ തിരക്കുന്നതിനും ഒക്കെ ഇവിടുത്തെ ഫോൺ നമ്പർ കൂടി ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. പിന്നെ കോട്ടൂർ എക്കോ ടൂറിസം എക്കോ ഡെവലപ്മെൻറ്റ് കമ്മിറ്റിയുടെ നടത്തുന്ന ഒരു ക്യാൻറ്റീനും തൊട്ടടുത്ത് തന്നെയുണ്ട്. ഏറ്റവും മുതിർന്ന ആന മുൻപിലും മറ്റുള്ളവർ പിറകിലുമായി തുമ്പിക്കൈ കൊണ്ട് വാലിൽ പിടിച്ച് ഒന്നിന് പിറകെ ഒന്നായി ആനകൾ നടത്തുന്ന ഒരു പരേഡ് ഒരു കിടിലൻ കാഴ്ചയാണ്. അതായത് പാപ്പന്മാരെ ഇങ്ങനെ മുതുകിലേറ്റി ഇങ്ങനെ പോകുന്നൊരു കാഴ്ച, നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ വേറൊരു സ്ഥലത്തും നമുക്ക് ഈ കാഴ്ച കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത്ര ചിട്ടയായിട്ടൊക്കെയാണ് ഈ പരേഡ് നടത്തുന്നതെങ്കിൽ നമ്മുടെ കുസൃതികളായ കുട്ടിയാനകൾ ചിലപ്പോൾ ഇവർ ഈ വരിയിലൊന്നും കറക്റ്റ് കൃത്യസമയത്ത് എത്തിച്ചേരാതെ വരും. അപ്പോൾ അവരെ പാടുപെട്ട് പാപ്പന്മാർ അവരെ പുറകേക്ക് ഓടിച്ചിട്ട് പിടിച്ച് ഈ വരിയിലൊക്കെ കൊണ്ട് ചേർക്കുന്ന കാഴ്ച, അതൊക്കെ ഭയങ്കര രസമുള്ള ഒരു സംഭവമാണ്. അവരെ ആ കുറുമ്പും എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ട്. കോട്ടൂർ വിശേഷങ്ങളടങ്ങിയ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ഇത് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിലേക്കും ഷെയർ ചെയ്യുക. മാത്രമല്ല, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനാബിൾ ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുന്നത്. അടുത്ത കിടിലൻ വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നവരെ സ്റ്റേ ട്യൂൺഡ് വിത്ത് ട്രാവൽ വിത്ത് അഫ്സൽ കല്ലടിക്കൽ. താങ്ക് യു.